രാഷ്ട്രീയമായി കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആണ് ഇപ്പോൾ ശ്രീദേവി പിള്ള തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തർക്കം നടക്കുന്നു. പല ഏജൻസികൾ, വനം വകുപ്പ് അന്വേഷിക്കുന്നു, റവന്യൂ വകുപ്പ് അന്വേഷിക്കുന്നു, അതിനപ്പുറത്ത് ADGP അന്വേഷിക്കുന്നു. ഇതൊക്കെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുട്ടിൽ മരമുറിയിൽ വിവാദ ഉത്തരവിറക്കാൻ നിർദ്ദേശം നൽകിയത് മുൻ റവന്യൂ മന്ത്രി 2020 ഒക്ടോബർ 5-ന് ഇ ചന്ദ്രശേഖരൻ നൽകിയ കുറിപ്പ് മനോരമ ന്യൂസിന് ലഭിച്ചു. വിശദാംശങ്ങൾ ശ്രീദേവി പിള്ള നൽകും. ശ്രീദേവി, വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഇത് വകുപ്പിന് തന്നെ പങ്കില്ല, മന്ത്രിമാർക്ക് പ്രത്യേകിച്ചൊരു പങ്കില്ല എന്നൊക്കെ നമുക്കറിയാം. CPI ഡിഫൻസിലാണ്. എങ്കിൽ പോലും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രേഖ വരുന്നത്. ഈ രേഖ എന്താണ് പറയുന്നത്? ഒക്ടോബർ 5, 2020 മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ വിവാദ ഉത്തരവ് ഇറങ്ങിയത് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ 5, 2020 മന്ത്രി ഒപ്പിട്ട ഒരു കുറിപ്പിന്റെ വിശദാംശങ്ങളാണ് മനോരമ ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ദാസ്, അതിൽ വളരെ വ്യക്തമായി തന്നെ മരം മുറിക്കാനുള്ള അനുവാദം, അതായത് സർക്കാരിൽ നിക്ഷിപ്തമായ മരങ്ങളിൽ ചന്ദനം ഉൾപ്പെടെ 4 മരങ്ങളാണ് സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഈട്ടി, തേക്ക്, കരിമരം. ഇതിൽ ചന്ദനം ഒഴിച്ച് ഈട്ടി, തേക്ക്, കരിമരം എന്നിവ കൂടി മുറിക്കാൻ കർഷകർക്ക് അനുവാദം അല്ലെങ്കിൽ പട്ടയം ലഭിച്ചിട്ടുള്ള ആരാണോ അവർക്ക് അതിന് അനുവാദം നൽകണം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം നൽകുകയും അതോടൊപ്പം തന്നെ മരം മുറിക്കുന്നതിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ അനുവാദം ഈ പട്ടയമുള്ളവർ വാങ്ങേണ്ട ആവശ്യമില്ല. മാത്രമല്ല, അതിൽ എന്തെങ്കിലും തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം തുടങ്ങിയുള്ള കാര്യങ്ങൾ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ തന്നെ നേരിട്ട് നിർദ്ദേശിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാകുന്ന കുറിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കുറിപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വനം വകുപ്പിലും റവന്യൂ വകുപ്പിലും പുരോഗമിക്കുന്നതിനിടെ 2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ റവന്യൂ വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി, അതുപോലെ തന്നെ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറി എന്നിവർ കണ്ടിട്ടുള്ള ആ ഫയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, നിലനിൽക്കുന്ന നിയമങ്ങൾ പ്രകാരം ഈട്ടി, തേക്ക്, കരിമരം എന്നിവ മുറിക്കാനുള്ള അനുവാദം നൽകാൻ കഴിയില്ല. അത് സർക്കാരിൽ നിക്ഷിപ്തമാണ്. മറ്റൊന്ന്, ഈ മരങ്ങൾ മുറിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ റവന്യൂ വകുപ്പ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ആ സർക്കുലർ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈക്കോടതി അത് പരിഗണിക്കുകയാണ്. ഈ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ മരങ്ങൾ മുറിക്കാൻ അനുവാദം നൽകാൻ കഴിയില്ല. അതേസമയം അങ്ങനെ റിസർവ് ചെയ്തിട്ടില്ലാത്ത ചന്ദനം, ഈട്ടി, തേക്ക്, കരിമരം, ഈ 4 മരങ്ങൾ ഒഴികെയുള്ള മരങ്ങൾ മുറിക്കുന്നതിന് നിയമപരമായിട്ടുള്ള തടസ്സമില്ല. അത് നിലനിൽക്കുന്ന ചട്ടങ്ങൾക്ക് അനുസൃതമായി, നിബന്ധനകൾക്ക് അനുസൃതമായി ഈ പട്ടയമുള്ളവർക്ക് മുറിക്കുന്നതിന് അനുവാദം കൊടുക്കാവുന്നതാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ ഉദ്യോഗസ്ഥർ ഫയലിൽ എഴുതിയിട്ടുണ്ട്. അത് മറികടന്നുകൊണ്ടാണ് 5/10/2020 മന്ത്രി തന്നെ നേരിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന, മന്ത്രി ഒപ്പിട്ടിട്ടുള്ള ഈ കുറിപ്പിൽ ഈ തരത്തിൽ ഈട്ടിയും തേക്കും കരിമരവും മുറിക്കാമെന്നും അതിന് പ്രത്യേകമാരുടെയും അനുവാദം വാങ്ങണ്ട എന്നും അത്തരത്തിൽ മരമുറി നടക്കുകയാണെങ്കിൽ അത് തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ അത് പരിശോധിക്കാനോ പോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ അതേപടിയാണ് 24/10/2020 ഉത്തരവിൽ റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ജയതിലക് ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അദ്ദേഹം ആ ഉത്തരവ് ഇറക്കുകയും ആ ഉത്തരവ് നിലനിന്ന 3 മാസങ്ങളിൽ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ വളരെ വ്യാപകമായി സംസ്ഥാനത്ത് മരമുറി നടന്നു. ഇതിൽ മുട്ടിൽ എന്ന വയനാട്ടിലെ പ്രദേശത്താണ് ഈ ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വർഗ പട്ടികജാതി വിഭാഗങ്ങൾക്ക് പട്ടയം നൽകിയ ഭൂമിയിൽ പോലും കടന്നുകയറി ഒരിക്കലും നിയമപ്രകാരം മുറിക്കാൻ കഴിയാത്ത മരങ്ങൾ വൻതോതിൽ മുറിക്കുകയും വനം വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ തന്നെ 15 കോടി രൂപയുടെ മരങ്ങൾ മുറിച്ചു എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയും